ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുകയെന്ന് പറയുമ്പം ഒരു പഴയ മോഡൽ DVD ആണ്. ഇതിനെന്തോ പ്രശ്നം എന്താണെന്നറിയില്ല, ഒരുപാട് നാളായി എടുത്ത് വെച്ചിരുന്നിട്ട്. എന്തായാലും നമുക്കിത് ഇളക്കി നോക്കാം. കണ്ടിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ഇതിനകത്ത് കറണ്ട് പാസ് ചെയ്യുന്ന വയറാണിത്. ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യാനായി നമ്മൾ ഇതുപോലൊരു മൾട്ടിമീറ്റർ ആവശ്യമാണ്. ഗൈസ്, ഇതിൻ്റെ ഒരു വയറിന് കംപ്ലൈൻ്റ് ഇല്ല. സൗണ്ട് കേൾക്കാം നിങ്ങൾക്ക്. ഈ വയറിനാണ് കംപ്ലൈൻറ്റ് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് വയർ മാറ്റി വെച്ച് നോക്കാം. ഗൈസ്, നമ്മൾ ഇതാണ് വയർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ സെറ്റ് ചെയ്യാം. വയർ ഷോൾഡർ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞു, നിങ്ങൾക്ക് കാണാം. ഇനി ഇത് വർക്കാവണമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മുടെ DVD ശരിയായി. കുഴപ്പമൊന്നുമില്ല, ആ വയറിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു. ഡിസ്കൊക്കെ ഇവിടെ എടുക്കുന്നു, അതുകൊണ്ട് ഇവിടെ നമ്പർ ഇടുന്നു. ഇതായിരുന്നു ഇതിൻ്റെ പ്രശ്നം, വയർ ചേഞ്ചിങ്.